തയ്ക്കുമ്പോൾ നൂല് പൊട്ടി പോവുക. അത് നന്നാക്കാൻ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു കുഞ്ഞ് ടെക്നിക്ക് പണിയാണ്. ഇപ്പോൾ തയ്യൽ മെഷീൻ്റെ ഓയിലാണിത്. ആ ഓയിൽ നമ്മൾ വാങ്ങിച്ചിട്ട് ഇതുപോലൊരു സിറിഞ്ച് വാങ്ങിക്കുക. സിറിഞ്ച് വാങ്ങിച്ചാൽ മാത്രം പോരാ, അതിന് സൂചി വേണ്ട. സൂചിക്ക് പകരമായിട്ട് അതിനകത്ത് വെളുത്ത ചെറിയൊരു പൈപ്പ്, അത് ഇഞ്ചക്ഷനൊക്കെ ഉപയോഗിക്കുന്ന സൈസ് ട്രിപ്പിടുന്നതിൻ്റെ കൂട്ട് പൈപ്പാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആട്ടോ. അത് ശകലം ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ സിറിഞ്ചിനകത്തേക്ക് നമ്മളിതുപോലെ ഓയിൽ വലിച്ച് കയറ്റുക. അപ്പോൾ തയ്യൽ മെഷീൻ്റെ നമ്മൾ ചവിട്ടുന്നതിൻ്റെ മെഷീൻ ഇങ്ങനെ പയ്യെ ചെരിച്ചങ്ങ് വെക്കുക. ചെരിച്ചതിന് വെച്ചാൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി കുഞ്ഞു കുഞ്ഞു തുളകൾ കാണാം. ഇതിലേക്ക് ഓയിൽ സമയാസമയങ്ങളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹോളുകളാണ് ഈ ലിവറിൻ്റെയൊക്കെ പല സൈഡിലും ആക്സിലിൻ്റെയൊക്കെ പല സൈഡിലും അവിടെ എല്ലാം ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ശകലം തണുപ്പടിച്ചിട്ട് നോക്കിയാൽ ചെറിയ തുരുമ്പ് പോലെ എല്ലാം പിടിച്ചിരിക്കുവാണിത്. ഇത് നമ്മൾ ഇടയ്ക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്ക്